ഹായ് ഹലോ, ഇത് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ സെറ്റാക്കിയതാണ് ഫ്രിഡ്ജ് ബോക്സ്. അപ്പോൾ ഇതിലിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ കാര്യമായിട്ടൊന്നും കാണുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഒരു ബോക്സ് തീറ്റൊക്കെ ഇട്ടെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ട്. ഒരു ബോക്സ് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ത് ചെയ്തു, ഇതാ ഇത്രേ ഉള്ളൂ, ചെറിയ പരിപാടി ഇത്രേ ഉള്ളൂ. ഇതാകുമ്പോൾ മീനുകൾക്ക് തീറ്റിട്ടെടുക്കുക, നേരാണ് കാണുകയും ചെയ്യും. അങ്ങനെ ആ ഒരു സെറ്റപ്പിലാക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത് നമ്മളെ ഫിഷിൻ്റെ ക്വാളിറ്റി ഇതാ നല്ല ഇയറുള്ള ക്വാളിറ്റിയാണ്, സ്റ്റേബിളാണ്. ഇതൊക്കെ നമ്മളെ അവിടെ വരുന്നുണ്ടായ കുഞ്ഞുങ്ങൾ ഇതാ ബ്രീഡിങ് സ്റ്റേജ് ആയിട്ടുണ്ട്. ബ്രീഡിങ് സ്റ്റേജ് നല്ലതല്ല, ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങൾ അവിടെ ഇവിടെ ഉണ്ടാവും. അവിടെ ഇവിടെ ഓരോ കുഞ്ഞുങ്ങൾ കാണുന്നുണ്ട്. ഇതാണ്